എൻ്റെയല്ല എന്ന് ബോധ്യപ്പെടുത്തുന്നതായിരുന്നു ക്ഷേത്രങ്ങളെല്ലാം. കാരണം ഇവിടെ ദേവൻ്റെതല്ലാതെ ബ്രഹ്മത്തിൻ്റെതല്ലാതെ സ്വത്തില്ല. അപ്പോൾ ആ പരാനിർദിഷ്ടമായ വിദ്യയിലമർന്ന് ബ്രഹ്മ രൂപിയായിരിക്കുന്ന അല്ലെ ബ്രഹ്മഭാവമായിരിക്കുന്ന അറിവിൻ്റേതാണെല്ലാം നിൻ്റെയല്ല എന്ന് പേർത്തും പേർത്തും ബോധ്യപ്പെടുത്തുന്ന ചിന്തകൾ ഇവിടെയെല്ലാം ഉണ്ട്. ആ ചിന്ത വരുമ്പോൾ ദുഃഖം പോവും. മറിച്ചത് എൻ്റെയാണ് എന്നൊരു ചിന്ത വരുമ്പോൾ തന്നെ ദുഃഖമുണ്ടാവും. ഈ ഭൗതിക വിഷയങ്ങളിൽ ഏത് എൻ്റെയാണെന്ന് വിചാരിച്ചാലും ഇത് സൂക്ഷിക്കേണ്ട ആവശ്യം വരും. ലോകത്ത് വളരെ വിലപിടിപ്പുള്ള വസ്തുക്കൾ തുറന്നു കിടപ്പുണ്ട്. എറണാകുളത്തിനടുത്ത് മട്ടാഞ്ചേരിയിലേക്ക് എന്നാൽ പല പറമ്പിലും കോടിക്കണക്കിന് രൂപയുടെ സാധനങ്ങൾ അക്രിയായിട്ട് കൂട്ടിയിട്ടിരിക്കുക. അതിലൊരു കച്ചവടക്കാരനെ ഒരു ദിവസം കണ്ടപ്പോൾ അവൻ്റെ പറമ്പിൽ കിടക്കുന്ന സാധനം, ഒരു കുട്ടിക്കാനം പാലസിൽ ഒരു പഴയ ഹാൻഡ് പമ്പ് പ്രവർത്തിപ്പിക്കുന്നതിന് അതിൻ്റെ ഒരു സാധനം വാങ്ങിക്കാൻ ലോകം മുഴുവൻ അന്വേഷിച്ചിട്ട് അത് ഇന്ന് കിട്ടാനില്ല. പണ്ടുണ്ടായിരുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഒരാൾ പറഞ്ഞു, ഇങ്ങനെ മട്ടാഞ്ചേരിയിലെ ഒരു പറമ്പിൽ കിടപ്പുണ്ട്, ഈ സാധനമൊക്കെ അവിടെ ഉണ്ടാവും, ചെന്ന് കണ്ടാൽ മതി എന്ന് പറഞ്ഞ് ഒരാൾ അവിടെ ചെന്നു. അയാൾ അവിടെ ചെന്ന് പതുക്കെ ചോദിച്ചു, ഇങ്ങനെ ഒരു സാധനം കിട്ടാനുണ്ടോ? അവിടെ കിടപ്പുണ്ട്, നോക്കിയോളൂ, എടുത്തോളൂ. ആ നിങ്ങളായതുകൊണ്ട് വിലയൊന്നും തരണ്ട, അത് കൊണ്ട് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ കോടാനുകോടി രൂപയുടെ സാധനങ്ങൾ അവിടെ കിടക്കുന്നത്, ഒരുപാട് ബന്ധോസൊന്നും ഉണ്ടാക്കിയിട്ടില്ല, കാവലും അലുമില്ല. അതിനകത്ത് ചെമ്പ് കൊണ്ടുള്ളതുകൊണ്ട്, പിച്ചള കൊണ്ടുള്ളതുകൊണ്ട്, ചിലപ്പോൾ അതിൻ്റെ ഇടയിൽ നീ സ്വർണം കൊണ്ടുള്ളതും കണ്ടേക്കും. പഴയതൊക്കെ മേടിച്ചു കൊണ്ടൊന്ന് കൂട്ടിയിട്ടിരിക്കുക. അപ്പോൾ ഇയാൾ പറഞ്ഞു തന്നെ എന്ന് വെച്ചാൽ, മക്കളെല്ലാം മുടിച്ച് കളഞ്ഞാലും ഈ സാധനങ്ങൾ ഉള്ളിടത്തോളം കാലം പട്ടിണി കിടക്കില്ല, അങ്ങനെ മേടിച്ചിട്ടിരിക്കുക മിച്ചം വരുന്ന കണക്കിന്. ഇതിന് ഇൻകം ടാക്സും ഒന്നുമില്ല. പഴയത് മേടിച്ച് കൂട്ടുക അദ്ദേഹത്തിൻ്റെ ഒരു വിനോദം. ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്ന അവിടെ കിടക്കുമ്പോഴാണ് സാധാരണക്കാരൻ്റെ ഒരു അടച്ച മുറിയിൽ നിന്ന് ഇത്രയൊന്നും വിലപിടിപ്പില്ലാത്ത സാധനങ്ങൾ മോഷണം പോകുന്നു. അപ്പോൾ എൻ്റെയാണെന്ന് അഭിമാനിക്ക് നടത്തുന്ന ഈ മോഷണത്തിന് താല്പര്യമുള്ളൂ. നിൻ്റെയാണ് എന്ന മട്ടിൽ വിടുന്ന ഒരെണ്ണത്തിന് മോഷ്ടിക്കാനുള്ള ഇൻട്രസ്റ്റ് ഇല്ല. ശരിയാണ്. ഇത് എൻ്റെ അല്ല എന്ന് എനിക്ക് തോന്നത്തക്ക വിധത്തിൽ അവരൻ പെരുമാറുമ്പോഴാണ് എൻ്റെ ആക്കണമെന്ന തോന്നലുണ്ടാകുന്നത്. എന്നുവരെ എൻ്റെ ഉണ്ടോ അന്നുവരെ സോഷ്യലിസം അസാധ്യമാണ്. അന്നുവരെ കളവ് നിൽക്കില്ല, അന്നുവരെ യുദ്ധങ്ങൾ നിൽക്കില്ല, അന്നുവരെ ഹിംസകൾ തെറവാഴ്ചകൾ നടത്തും. ഈ മാനസികാവസ്ഥയാണ് സോഷ്യലിസത്തിൽ വേണ്ടത്. അല്ലാതെ ഇതെല്ലാവരുടെയും ആക്കാൻ വേണ്ടിയുള്ള യുദ്ധങ്ങൾക്കിറങ്ങി പുറപ്പെടുന്നത് അതിൻ്റെ നേതാവായിരുന്നു കൊണ്ട് എല്ലാം അനുഭവിക്കുവാനുള്ള യുദ്ധങ്ങൾക്കുള്ള പ്രവണത മാത്രമേ ആകുന്നുള്ളൂ. ആ മത്സരങ്ങളിൽ ആരും അന്യരാകുന്നില്ല. മറിച്ച് ഇതൊരു മാനസികാവസ്ഥയാണ്, എൻ്റെയല്ല. അങ്ങനെ ഓരോ വ്യക്തിയും മാനസികമായി പരിണമിച്ചാൽ ആത്മവിഭൂതിയും സോഷ്യലിസവും ഒന്നും അന്തരമില്ലാതാവും.